ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ എന്നോട് ചിലർ പറഞ്ഞു, പുതിയൊരു വിഷയം, എല്ലാവരും വീടുകളിൽ എല്ലാവർക്കും ചുമ, കഫം അല്ലെങ്കിൽ വല്ലാതെ കഫക്കെട്ട് ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതുണ്ടാവുന്നത് കൊണ്ട് തന്നെ അതെന്ത് ചെയ്യണം എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതിനെന്താണ് എളുപ്പവഴി എന്നോട് വിളിച്ചു ചോദിക്കുന്നത്. അപ്പം ഞാൻ വളരെ നിസ്സാരമായ ഒരു ചെറിയ ടിപ്പ് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക. മറ്റൊന്നുമില്ല, എല്ലാവർക്കും ഭയങ്കരമായി കഫക്കെട്ട്, ചുമ, അത് മുഖാന്തരം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതിനെല്ലാം കൂടി ഒരു ചെറിയ ടിപ്പ്. മറ്റൊന്നുമില്ല, നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, ഒരു കോഴിമുട്ട, നാടൻ കോഴിമുട്ടയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ സാധാരണ കോഴിമുട്ട, അതിനെപ്പറ്റി ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. ഒരു മുട്ടയ്ക്കകത്തേക്ക് ഒരു ഔൺസ് മുരിങ്ങ മരത്തിൻ്റെ തൊലി ചെത്തി അതിടിച്ച് പിഴിഞ്ഞ നീര്, അതിൻ്റെ കൂടെ 1/2 സ്പൂണോ 3/4 സ്പൂണോ ചെറിയ ജീരകം, നല്ല ജീരകം, അത് പൊടിച്ചിടുക. എന്നിട്ട് നല്ലോണം അടിച്ച് ഉപ്പിടാതെ പൊരിച്ച് കഴിക്കുക. ഓംലെറ്റ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചേർക്കാം, കറിവേപ്പിലയൊക്കെ ചേർക്കാം. ഉപ്പ് മാത്രം ഇടണ്ട. അത് കഴിക്കുകയാണെങ്കിൽ 1-2 മുട്ട കഴിക്കുമ്പോൾ തന്നെ കഫക്കെട്ട് ഏതാണ്ട് 90% പോകും. 2-3 ദിവസം ചെയ്യുന്നതോടുകൂടി മുഴുവനായും പോകും. ആവശ്യമില്ലാതെ ആൻറ്റിബയോട്ടിക്കോ കാര്യങ്ങളോ കഴിക്കേണ്ടി വരില്ല. അതുകൊണ്ട് ഇത് ആവർത്തിക്കുന്നതിന് മുമ്പ് ഇത് ചെയ്തു നോക്കുക, നന്നായിരിക്കും. പൂർണ്ണമായും മാറും എന്നും എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ അനുഭവം. പക്ഷേ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കമൻറ്റ് ചെയ്യാം, എന്നെ അറിയിക്കാം. ഞാൻ അതിനുള്ള വഴികൾ കണ്ടെത്തും. താങ്ക് യു.